friends, welcome to fathimacookery. ഹലോ ഹായ് അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക്. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ റെസിപ്പി ചിക്കൻ തോരനാണ്. നല്ല പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നല്ല നാടൻ റെസിപ്പിയാണ്. ഞാൻ ഇതിൻ്റെ കൂടെ തയ്യാറാക്കിയിരിക്കുന്നത് അരിപ്പുട്ടും കൂടെ തന്നെ ഇടയ്ക്ക് കുറച്ച് മരിച്ചിനി പുട്ടും. ഇത് മരിച്ചിനിൻ്റെ കൂടെയും ചമ്പാവരി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അതിൻ്റെ അടുത്തിരിക്കുന്ന കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെക്കാൻ മറക്കരുത്. എന്തായാലും റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നല്ല നാടൻ റെസിപ്പി തയ്യാറാക്കാൻ. എന്തായാലും ഞാൻ ഇതുപോലെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. നാടൻ റെസിപ്പിക്ക് എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ് തരുന്നത്. ഏകദേശം ഒരു 2 മുതൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് കുറച്ച് കടുക് പൊട്ടിക്കാം. അങ്ങനെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. നാടൻ റെസിപ്പിക്ക് എപ്പോഴും ചതച്ചതാണ് നല്ലത്. ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അതും 2 ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. 2 ടീസ്പൂൺ എന്ന് പറയുന്നത് 1 ടേബിൾ സ്പൂൺ ആണ്. അങ്ങനെ ആ എണ്ണയിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത്, പക്ഷേ പച്ച ചുവ മാറി കിട്ടണം. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടീസ്പൂൺ പച്ചമുളക് ചതച്ചതാണ്. ആ എണ്ണയിൽ കിടന്ന് നല്ല മൂത്തിട്ടുള്ള ഒരു സ്മെല്ലാണ്. കൂടെ ഒരു പിടി കുറച്ച് കരിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ചതച്ചത് നാടൻ റെസിപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കൊച്ചുള്ളി ഒരു 15 എണ്ണം ചതച്ചെടുത്തതാണ്. ഒട്ടും തന്നെ കുറയ്ക്കണ്ട. ഇനി അതിലേക്ക് ഒരു വലിയ സൈസ് സവാള ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. സ്ലൈസ് ചെയ്താലോ ചോപ്പ് ചെയ്തോ അതൊന്നും ഒരു പ്രശ്നമല്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് അതൊന്ന് വാടി വരട്ടെ. ഒരുപാട് അങ്ങോട്ട് വാടണ്ട. ചെറിയ രീതിയിൽ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ടൊരു ഉപ്പുമാവിടെ ആ ഒരു സ്മെല്ലൊക്കെ രീതിയിലാണ് എനിക്കൊന്ന് ഫീൽ ചെയ്യുന്നത്. ആ താളിച്ചൊക്കെ വച്ചിട്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇനി കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിരുന്ന നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം ആ രീതിയിൽ എടുക്കാം. 1 കിലോ ആണെങ്കിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാം. ഇതിൽ ബോൺലെസ് തന്നെ വേണം അങ്ങനെയൊന്നുമില്ല. നന്നായിട്ട് എല്ല് ഭാഗമായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. കൂടുതലും എല്ല് ഭാഗമാണ് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തിട്ട് വരുന്നുണ്ട്. ആ ചിക്കൻ ഒന്ന് വാടി വരുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ആയിരുന്നാൽ കുറച്ചുകൂടെ നന്നായിരിക്കും, കളറും കിട്ടും. ഒന്ന് മുതൽ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ എത്രത്തോളം കരിവേപ്പിലേക്ക് ആഡ് ചെയ്യുന്നോ അതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റും ഫ്ലേവറും കൂടി വരും. നല്ല നാടൻ സ്മെല്ലും നാടൻ രീതിയിൽ കിട്ടിക്കോളും. ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ചിക്കൻ കുഞ്ഞായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. വലിയ പീസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആ മസാലയൊക്കെ ഒന്ന് എത്തിച്ചേർന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ ഇതുപോലെ ചിക്കനിലിരുന്ന് കുറേ സ്റ്റോക്കൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇളകി വരും. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. എന്നിട്ട് അടച്ച് വയ്ക്കാം. ഒരു 6 മുതൽ 7 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതിലോട്ടുള്ള തോരൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കാം. നന്നായിട്ട് ചിരകി വെച്ചിട്ടുള്ള തേങ്ങയാണ്. ഞാൻ 1 മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഗരം മസാല പൊടി, കൂടെ തന്നെ കരിവേപ്പില, കുറച്ച് മല്ലിപ്പൊടി, എന്താണോ ആ മസാലയിൽ ചേർത്ത് കൊടുത്ത് നമ്മൾ നേരത്തെ ചിക്കൻ്റെ ഗ്രേവിയിലും ആഡ് ചെയ്ത് കൊടുത്ത ആ ഒരു മസാലയിൽ പകുതി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈയിട്ട് നഗടിയെടുക്കണം. എന്നാലേ അതിൻ്റെ തേങ്ങയുടെ ജ്യൂസൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുള്ളൂ. ഒരു 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലോട്ട് വെള്ളം മാക്സിമം അതിലോട്ട് വരണതല്ലാതെ കുറയുന്നില്ല. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ്. അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ഈ ഒരു തേങ്ങയുടെ അരപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി വെച്ചതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇനി തേങ്ങയിലുള്ള വെള്ളവും കൂടി നന്നായിട്ട് അതിലോട്ട് ഇറങ്ങി വരും. തിളച്ച് കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ അംശം വരും. പക്ഷെ ഒട്ടും തന്നെ പേടിക്കണ്ട. തോരൻ്റെ പരുവത്തിൽ അത് നന്നായിട്ട് തോർന്ന് വന്നോളും. കുറച്ച് കറക്റ്റ് പരുവത്തിന് ചിക്കൻ വെന്തതിന് ശേഷം വേവിച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് തോർന്ന് വന്നോളും. ചിക്കൻ വേവാനുള്ള സമയം മാത്രമേ ഇനിയുള്ളൂ. ഈ സമയത്ത് ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും തിളയ്ക്കുമ്പോൾ ഇപ്പം നന്നായിട്ട് ഡ്രൈ ആയി ഇരിക്കും പോലെ തോന്നും. പക്ഷേ വീണ്ടും ലോ ഫ്ലെയിമിൽ ഇടുമ്പോൾ ഇതുപോലെ വീണ്ടും വെള്ളം ഊറി വരും. ഇങ്ങനെ മിക്സ് ചെയ്ത് മാത്രം കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റ്സ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഈ വെള്ളം നീരൊക്കെ ഒന്ന് വറ്റിക്കോളും. ഈ ഒരു റെസിപ്പി ഒരു അരമണിക്കൂർ നമ്മൾ എപ്പോഴാണോ ആവശ്യപ്പെടുന്നത് അതിൻ്റെ ഒരു അരമണിക്കൂറിന് മുമ്പേ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഒരു അടിപൊളി ടേസ്റ്റാണ്. ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഇനി വെള്ളം വറ്റി വരുന്ന ഒരു പരുവ് മാത്രമേ ഉള്ളൂ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു അരമണിക്കൂർ അടച്ചിടുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ ഇഷ്ടമുള്ള പലഹാരത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് സെർവ് ചെയ്യാം. ഞാനിത് പുട്ടിൻ്റെ കൂടെയാണ്. മരിച്ചിനിയും അരിപ്പുട്ടും മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് കഴിക്കുന്നത്. അല്ലെങ്കിൽ ഉച്ച നേരം നമുക്ക് നന്നായിട്ട് നല്ലൊരു ചമ്പാവരി ചോറും കുറച്ച് മരിച്ചിനിയും ഈ ചിക്കൻ തോരനൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ അതും വേറൊരു ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്നൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് വരും വരയ്ക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് മറക്കാതെ തന്നെ ഒന്ന് കമൻറ്റ് ബോക്സിലോട്ട് അറിയിക്കുക. വീണ്ടും ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് വരും വരയ്ക്കും. താങ്ക് യു. അസ്സലാമു അലൈക്കും. Thanks for watching. Please subscribe my channel. Click bell icon. Select all, like, comment and share.